ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, കരുണാവാരിതയായ പടച്ചവന്റെ വിധിവിലക്കുകൾക്ക്, അവന്റെ ഇച്ഛക്ക് വിധേയരായി തക്കവയോടെ ജീവിക്കുവാൻ പരമാവധി ശ്രമിക്കണമെന്ന് ആദ്യമായി വസീയത്ത് ചെയ്യുന്നു, ഉണർത്തുന്നു. തക്കവയോടെ ജീവിക്കുവാനും മുത്തക്കീങ്ങളായി മരിക്കുവാനും അല്ലാഹു നമുക്കേവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഒരു ജനതയുടെ സംസ്കാരത്തിലേക്ക് എത്തി നോക്കാനുള്ള വാതിൽ, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ മഹത്വത്തെ അളക്കുവാനുള്ള, വിലയിരുത്തുവാനുള്ള മാനദണ്ഡം, ആ സമൂഹം അവരുടെ സ്ത്രീകളോട് സ്വീകരിക്കുന്ന നിലപാടിനെ ആശ്രയിച്ചാണ് സമീപനത്തെ മുൻനിർത്തിയ. ഖിയാറുക്കും ഖിയാറുക്കും ലിന്നിസ, സ്ത്രീകളോട് ഉത്തമമായി പെരുമാറുന്നവരാണ് ഏറ്റവും ഉത്തമ സമൂഹം. സ്ത്രീകളോട് മാന്യമായി പെരുമാറുന്നവരാണ് ഏറ്റവും മാന്യമായ സമൂഹം, ഉത്തമ ജനത എന്ന് മാനവകുലത്തെ പഠിപ്പിച്ച പ്രവാചകനാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വ്യക്തിയുടേതാകട്ടെ, ഒരു സമൂഹത്തിന്റേതാകട്ടെ, ഒരു നാഗരികതയുടേതാകട്ടെ, അവരെ വിലയിരുത്തുവാനുള്ള ഒരടിസ്ഥാന മാനദണ്ഡമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നോട്ട് വച്ചത് ആ സമൂഹം അവരുടെ സ്ത്രീകളോട് എങ്ങനെ വർത്തിക്കുന്നു എന്നതാണ്. പ്രവാചകന് മുമ്പുള്ള, ഇസ്ലാമിന് മുമ്പുള്ള അറേബ്യൻ സാമൂഹ്യ ഘടനയെ, അല്ലെങ്കിൽ ആ കാലഘട്ടത്തെ ജാഹിലിയ കാലഘട്ടം എന്നാണ് ചരിത്രം രേഖപ്പെടുത്തിയത്. ഇസ്ലാമിന്റെ എതിർപദമാണ് ജാഹിലിയത്ത്. ജാഹിലിയത്ത് എന്ന് പറഞ്ഞാൽ അജ്ഞതയുടെ ഇരുണ്ട യുഗം. ജാഹിലിയ യുഗം, ജാഹിലിയ സമൂഹം എന്നൊക്കെ പറഞ്ഞാൽ വരണ്ടുപോയ, നന്മ അസ്തമിച്ചു പോയ, തിന്മകൾ അട്ടിപ്പേറായി നിൽക്കുന്ന ഒരു ജനത, ജീർണത പേറുന്ന ഒരു ജനത. അങ്ങനെ അജ്ഞതയുടെ അന്ധകാരത്തിൽ അവിവേകികളായി ജീവിക്കുന്ന ഒരു സമൂഹം. അതുകൊണ്ട് ജാഹിലിയ സമൂഹം എന്നാണ് അവരെ വിളിച്ചിരുന്നത്. ഡാർക്ക് ഇറ, ഇരുണ്ട യുഗം. അങ്ങനെ അറബികളെക്കുറിച്ച് വിലയിരുത്തുവാനുള്ള ഒരു പ്രധാന കാരണം അവർ സ്ത്രീകളോട് അന്ന് പുലർത്തിയിരുന്ന ക്രൂരമായ ഒരു സമീപനത്തിന്റെ പേരിലായിരുന്നു. മഹാനായ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നുണ്ടല്ലോ, കുന്ന ഫിൽ ജാഹിലിയത്തി ലാ നഉദ്ദു നിസാഅ ശൈഅ ഹത്താ ജാഅൽ ഇസ്ലാം വദക്കറഹുന്നല്ലാഹ്. ജാഹിലിയത്തിന്റെ ആ കാലഘട്ടത്തിൽ ഞങ്ങൾ ലാ നഉദ്ദു നിസാഅ ശൈഅ, സ്ത്രീകളെ ഞങ്ങൾ ഒന്നുമായി ഗണിച്ചിരുന്നില്ല, ഒരു വിലയും സ്ത്രീകൾക്ക് ഞങ്ങൾ കൊടുത്തിരുന്നില്ല. അവരുടെ വ്യക്തിത്വം, അവരുടെ അസ്തിത്വം, അവരുടെ അന്തസ് ഒന്നും ഞങ്ങൾ മാനിച്ചിട്ടില്ല, അവളെ ഞങ്ങൾ ഒന്നുമായി പരിഗണിച്ചിരുന്നില്ല. ലാ നഉദ്ദു നിസാഅ ശൈഅ ഹത്താ ജാഅൽ ഇസ്ലാം, ഇസ്ലാമിന്റെ വെളിച്ചം മക്കയുടെ മണ്ണിൽ പ്രസരിച്ചു, ഇസ്ലാം വരികയും വദക്കറഹുന്നല്ലാഹ്, അല്ലാഹു അവന്റെ കിതാബിലൂടെ, വേദത്തിലൂടെ അവരെക്കുറിച്ച് പറയുകയും അവരുടെ അവകാശങ്ങളെക്കുറിച്ച് ഞങ്ങളെ ബോധവൽക്കരിക്കുകയും ചെയ്യുന്നത് വരെ സ്ത്രീകൾക്ക് ഒരു വിലയും ഞങ്ങൾ ജാഹിലിയത്തിൽ കൽപ്പിച്ചിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ ഇസ്ലാമും ജാഹിലിയത്തും തമ്മിലുള്ള വ്യത്യാസം, അതിർത്തി പലതുമുണ്ട്. വിശ്വാസപരമായതുണ്ട്, സാംസ്കാരികമായതുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് സ്ത്രീകളുമായി ബന്ധപ്പെട്ട നിലപാടായിരുന്നു.
പെൺകുഞ്ഞ് പിറക്കുന്നത് തന്നെ അപമാനമായി കണ്ടിരുന്ന, ഞാനൊരു പെൺകുട്ടിയുടെ വാപ്പയാണ്, രണ്ട് പെമ്മക്കളുടെ പിതാവാണ് ഞാൻ എന്നറിയപ്പെടുന്നത് അപമാനമായി കണ്ടിരുന്ന, അതൊരു കുറച്ചിലായി ഗണിച്ചിരുന്ന, അതൊരു നിന്ദയായി കാണപ്പെട്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഫൈദാ ബുഷീർ അഹദഹും ബിൽ ഉൻസാ നല്ല വജുഹു മുസ്വദ്ദ. അന്നത്തെ അറേബ്യൻ സാമൂഹ്യ ഘടനയെ ഖുർആൻ അനാവരണം ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു അറബിയോട് എടോ നിന്റെ ഭാര്യ പ്രസവിച്ചു, നിന്റെ ഭാര്യ പ്രസവിച്ചത് പെണ്ണാണ് എന്ന് പറഞ്ഞാൽ ഫൈദാ ബുഷീർ അഹദഹും ബിൽ ഉൻസാ, നിനക്കൊരു പെൺകുഞ്ഞ് പിറന്നു എന്ന് ഏതെങ്കിലും ഒരു മനുഷ്യനോട് അന്ന് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടാൽ നല്ല വജുഹു മുസ്വദ്ദ, അവന്റെ മുഖം കറുത്ത് കരിവാളിച്ച് മങ്ങിപ്പോകുന്നു, ഇരുണ്ടു പോകുന്നു. പെണ്ണു അവൻ സമൂഹത്തിൽ നിന്ന് ഒളിച്ചു നടക്കും. മിൻസൂഇമാബുഷിറബിഹി, തനിക്ക് അറിയിക്കപ്പെട്ട ഈ ദുരന്ത വാർത്ത മനസ്സിൽ പേറി. ഒരു പെണ്ണ് പുറന്നല്ലോ, ഒരു പെണ്ണിൻ കുട്ടിയുടെ വാപ്പയായി ഞാൻ മാറിയല്ലോ എന്ന ദുരഭിമാനമോർത്ത് സമൂഹത്തെ ഫേസ് ചെയ്യാതെ അവൻ ഒളിച്ചു നടക്കും. തനിക്കൊരു പെൺകുട്ടിയുണ്ട് എന്ന സത്യം മറച്ചു വെക്കും. അപമാനമാണത്. എന്നിട്ട് അവൻ ആലോചിക്കും, ഈ അപമാനം വേറെ എന്തിനിങ്ങനെ ജീവിക്കണം? യതവാറാ മിനൽ ഖൗമി മിൻ സൂഇമാ ബുശീറ ബിഹി അയുംസിക്കു അലാ ഹൂനിൻ അം യദസുഹു ഫിത്തുറാ, ഇതിനെ കുഴിച്ചു മൂടിയാലോ? അതല്ല, സമൂഹമല്ല, എനിക്കെന്റെ കുഞ്ഞാണ് വെറുതെ എന്ന് വിചാരിച്ച് അവളെ പോറ്റണോ? അതല്ല, കുഴിച്ചു മൂടണോ എന്നിങ്ങനെ ആലോചിക്കും. ആലോചനക്കൊടുവിൽ അവൻ തീരുമാനിക്കും, എനിക്ക് വെറുതെ എന്റെ അന്തസ്സ. അങ്ങനെ സ്വന്തം പെൺകുഞ്ഞനെ, സ്വന്തം അസ്തിത്വത്തിന്റെ ഭാഗമായ തന്റെ പെൺകുട്ടിയെ ജീവനോടെ കുഴിച്ചു മൂടുന്ന ഇത്തര മക്കൾ പാപ്പയുടെ കൈപിടിച്ച്, ഉമ്മയുടെ കൈപിടിച്ച് കുഞ്ഞുടുപ്പിട്ട് സന്തോഷത്തോടെ ബന്ധുജനങ്ങൾക്കൊപ്പം സമൂഹത്തിൽ ജീവിക്കേണ്ടിയിരുന്ന എത്രയോ പെൺകുട്ടികൾ ഈ ക്രൂരതയുടെ പേരിൽ ജീവനോടെ കുഴിച്ചു മൂടപ്പെട്ടിട്ടുണ്ട്. വിശുദ്ധ ഖുർആൻ ആദ്യം അഡ്രസ് ചെയ്ത ഒരു വിഷയം അതായിരുന്നു. നന്മ വരണ്ടുപോയ ഒരു ജനതയെ ഇസ്ലാം വളർത്തിയെടുക്കാൻ ശ്രമിച്ചത് രണ്ട് അടിത്തറയിലാണ്. ഒന്ന് തൗഹീദ്, ഏകനായ ദൈവം. മറ്റൊന്ന് പരലോകം, മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. ഇത് പഠിപ്പിക്കാൻ വന്ന പ്രവാചകൻ വിസാലത്ത്. അങ്ങനെ വിശുദ്ധ ഖുർആൻ പരലോകത്തെ മുൻനിർത്തി അവരോട് പറഞ്ഞു, നിർത്തണം നിങ്ങളിത്, ഈ ക്രൂരത. ലോകത്തെ ഒരു മൃഗവും അതിന്റെ കുഞ്ഞിന്റെ ലിംഗം നോക്കില്ല, ഒരു ജന്തുവും അതിന്റെ കുഞ്ഞിന്റെ ലിംഗം നോക്കിയല്ല സ്നേഹിക്കുന്നത്. മൃഗത്തിനുമുണ്ട് ഒരു മാന്യത. തനിക്ക് പിറന്ന അല്ലെങ്കിൽ തനിക്ക് ജനിച്ച കുഞ്ഞിനെ ഏത് മൃഗവും പക്ഷിയും എത്ര കരുതലോടെയാണ് ചേർത്ത് പിടിക്കുന്നത്? ലിംഗം നോക്കിയാണോ? പക്ഷെ മനുഷ്യൻ അവിടെയും അവൻ നോക്കുന്നു, കുഞ്ഞ് എന്റേതാണ്, പക്ഷേ അവളുടെ ലിംഗമേതാണ്? പെണ്ണാണോ? അങ്ങനെ പെണ്ണാണെങ്കിൽ അവൾ അരുങ്കൊല ചെയ്യുന്ന ഒരു സാമൂഹ്യ ചുറ്റുപാട്. അല്ല പറഞ്ഞു, ഫൈദൽ മൗഊദത്തു സുഇലത്തു ബിഅയ്യി ദംബിൻ ഖുതിലത്ത്. നിങ്ങൾ കരുതിയിരുന്നോ ഒരു ദിവസം വരും വിചാരണയുടെ, മഹ്ശറയുടെ പൊള്ളുന്ന മൈതാനത്ത് നിങ്ങൾ വിചാരണ ചെയ്യപ്പെടും, ചോദിക്കപ്പെടും. ഫൈദൽ മൗഊദത്തു സുഇലത്ത്, കുഴിച്ചു മൂടപ്പെട്ട പെൺകുട്ടികൾ ചോദിക്കപ്പെടും, അയ്യി ദംബിൻ ഖുതിലത്ത്, എന്തിന്റെ പേരിലാണ് മോളെ നീ മറമാടപ്പെട്ടത്? നീ എന്തപരാധം ചെയ്തു? നീ പെണ്ണായി പിറന്നത് നിന്റെ കുറ്റമായിരുന്നോ? എന്തിനാണ് മോളെ നിന്റെ ഉപ്പ നിന്നെ ഇങ്ങനെ അടക്കിയത്, ജീവനോടെ കവറടക്കിയത്?
നിങ്ങളെ നോക്കി ആ കുഞ്ഞു വിരൽ അന്ന് ചൂണ്ടും, ഈ ഉപ്പ എന്നെ കൊന്നുപടച്ചു വരും. വിശുദ്ധ ഖുർആൻ അവരുടെ മനസ്സാക്ഷിയെ ഉണർത്തി. ജീവിക്കാനുള്ള അവകാശം വാങ്ങിക്കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് തുടങ്ങണമല്ലോ, അവിടെ നിന്ന് തുടങ്ങണം. അതൊരു തുടക്കം മാത്രമായിരുന്നു. അവിടെ നിന്ന് അങ്ങോട്ട് സ്ത്രീയോടൊപ്പമായിരുന്നു ഇസ്ലാമിന്റെ സഞ്ചാരം. അവളെക്കൂടി ചേർത്ത് പിടിച്ചുകൊണ്ട് ഇസ്ലാമിന്റെ ചരിത്രം അതിന്റെ ഒന്നാം തീയതി മുതൽ ആരംഭിക്കുന്നത് സ്ത്രീയെക്കൂടി ഓർത്തുകൊണ്ട്. യൂറോപ്പിന്റെ ചരിത്രമാണല്ലോ ഇന്ന് ചരിത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആരാണ് ചരിത്രത്തെ സൃഷ്ടിച്ചത്? ഹിസ്റ്ററി, ഹിസ്റ്റോറി എന്നാണ് അവന്റെ ചരിത്രം. ഹിസ്റ്റോറി, ചരിത്രം അവന്റേതാണ്, പുരുഷന്റേതാണ് എന്നാണല്ലോ യൂറോപ്പിന്റെ വിലയിരുത്തൽ. ചരിത്രത്തിൽ ഇടമില്ലാതെ പോയ സ്ത്രീ. അതുകൊണ്ട് ചരിത്രം അവന്റേതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചരിത്രത്തിന് ഹിസ്റ്ററി എന്നൊരു വാക്ക് അഥവാ ഹിസ്റ്റോറി ഇസ്ലാം തിരുത്തുകയാണ്. ഇസ്ലാമിന്റെ ചരിത്രം അത് ആരംഭിക്കുന്നത് മുതൽ സ്ത്രീയുമുണ്ട്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ നിന്ന് അസ്വസ്ഥ മനസ്സുമായി വിറക്കുന്ന ശരീരവുമായി ആദ്യം ഓടി അണയുന്നത് ആരുടെ അടുത്തേക്കാണ്? എന്നെ പുതപ്പിക്കൂ, എന്നെ പുതപ്പിക്കൂ ഖദീജ, എനിക്ക് ഭയമാകുന്നു, പേടിയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഇണയുടെ അടുത്തേക്ക് ഓടി അഭയം പ്രാപിക്കുകയാണ്. അന്ന് ഖദീജ ബീവി എടുത്തൊരു റോളുണ്ട്. എന്റെ ഭർത്താവിനെ ചേത്താൻ കൂകേ എന്ന് പറഞ്ഞ് നിലവിളിക്കുകയല്ല ചെയ്തത്. ബുദ്ധിമതിയായ, വിവേകശാലിയായ, കാഴ്ചപ്പാടുള്ള ഖദീജ റളിയല്ലാഹു അൻഹ റസൂലിനെ ആശ്വസിപ്പിച്ചു. എവിടെയാണ് അദ്ദേഹത്തെ കൊണ്ടുപോകേണ്ടതെന്നറിയാം. ഒരു ജോത്സ്യന്റെ അടുത്ത് കൊണ്ടുപോയില്ല, പോയി വറക്കത്ത് പിന്നെ നൌഫൽ എന്ന് പറയുന്ന ബൈബിൾ പണ്ഡിതന്റെ അടുത്തേക്ക്, ഒരു ക്രൈസ്തവ പണ്ഡിതന്റെ അടുത്തേക്ക്. അങ്ങനെ ഖദീജ ബീവിയാണ് പ്രവാചകനെ വഴി നടത്തുന്നത്. നമുക്ക് വറക്കത്തിന്റെ അടുത്ത് പോകാം. അങ്ങനെ പ്രവാചകന് വഴികാട്ടിയായി പ്രവാചകനെയും കൈപിടിച്ച് വറക്കത്തബ്ന് നൌഫൽ എന്ന് പറയുന്ന ഒരു ബൈബിൾ പണ്ഡിതന്റെ അടുത്തേക്ക് പ്രവാചകനെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന അന്ന് തുടങ്ങുകയാണ് ഇസ്ലാമിന്റെ ചരിത്രം ആരംഭിക്കുന്നത് തന്നെ സ്ത്രീയെക്കൂടി കൈപിടിച്ചുകൊണ്ട്. അല്ല വേണമെങ്കിൽ തിരിച്ചും പറയാലോ, വറക്കത്തിന്റെ അടുത്തേക്ക് റസൂലിനെ കൊണ്ടുപോകാം, അവിടെ നിന്ന് അങ്ങോട്ട് നിങ്ങളൊന്ന് പഠിക്കൂ, സ്ത്രീ ഇല്ലാത്തൊരു ഇസ്ലാം ഉണ്ടോ? സ്ത്രീ ഇല്ലാത്ത ഇസ്ലാമിന്റെ ഒരു ചരിത്രമുണ്ടോ? പ്രവാചകത്വം കഴിഞ്ഞാൽ ഇസ്ലാമിൽ ഏറ്റവും വലിയ പദവി ഷഹാദത്ത്, രക്തസാക്ഷിത്വമാണ്. ശുഹദാക്കൾ, ഷഹീദ്, ആരാണ് ഇസ്ലാമിൽ ആദ്യത്തെ രക്തസാക്ഷി? ഒരു പുരുഷ കേസരിയുമല്ല. രക്തസാക്ഷിത്വത്തിന്റെ ചരിത്രം ആരംഭിക്കുന്നത് ഇസ്ലാമിൽ സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ എന്ന് പറയുന്ന ഒരു ധീരയായ ഒരു വനിതയിൽ നിന്നാണ്. അബൂജഹൽ എന്ന കാബാലികൻ, ആ പാപം ഉമ്മയുടെ ശരീരത്തിലേക്ക് മൂർച്ചയുള്ള കുന്തം ആഴ്ത്തിറക്കി. ചരിത്രം പറയുന്നുണ്ട് അവരുടെ ശരീരം തുളച്ച് ആ കുന്തത്തിന്റെ മുന പുറത്തു വന്നു എന്ന്. ദുർബലയായില്ല. സുബറന്യ അഹ്ലി യാസിർ മൗഇദുകുമുൽ ജന്ന. ഇസ്ലാമിലേക്ക് ആദ്യം ഒരു കുടുംബം കടന്നു വന്നത് യാസിറിന്റെ കുടുംബമാണ്. അദ്ദേഹത്തിന്റെ മകനാണ്, അമ്മാറാണ് ആദ്യം ഇസ്ലാമിലേക്ക് വന്നത്. അമ്മാർ തൊട്ടു പുറകെ ഉമ്മ വന്നു, സുമയ്യ ബീവി റളിയല്ലാഹു അൻഹ. അതിന്റെ പുറകെയാണ് യാസിറും വന്നത്. അതിന്റെ പേരിൽ ആ കുടുംബം അനുഭവിച്ച യാതനകൾ. മൂന്ന് പേരെയും കെട്ടിയിട്ട് മർദ്ദിക്കുകയാണ്, കന്നുകാലിയെ മർദ്ദിക്കുന്നത് പോലെ. മർദ്ദനത്തിന്റെ കാഠിന്യം കൊണ്ട് യാസിർ ബോധരഹിതനായി, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
തീക്കനൽ കൊണ്ടുവന്ന് ഇടുക, ചാട്ടവാറ് കൊണ്ടടിക്കുക, ചുട്ടുപൊള്ളുന്ന മണലിൽ കിടത്തുക. ഒരു ദുർബല നിമിഷത്തിൽ അമ്മാറ് കുഫറിന്റെ പദം ഉച്ചരിച്ചുപോയി. പീഡനം വേദന സഹിക്കാൻ കഴിയാതെ നേരത്തെ ആരാധിച്ചിരുന്ന കുലദൈവത്തിന്റെ പേര് പറയാൻ നിർബന്ധിച്ചപ്പോ ശരീരത്തിന്റെ വേദന സഹിക്കാൻ കഴിയാതെ കുഫറിന്റെ വാക്ക് രക്ഷപ്പെടാൻ വേണ്ടി ഉച്ചരിച്ചു മകൻ ചെറുപ്പക്കാരൻ അമ്മാറ്. അപ്പൊ സഹാബത്ത് പറഞ്ഞു, അമ്മാറ് കാഫറായി പോയല്ലോ, ഇസ്ലാമിന്ന് പുറത്തു പോയല്ലോ. ഖുർആൻ ആയത്തിറക്കി, ഇല്ലാമൻ ഉക്രിഹ കൽബുഹു മുത്തുമഇന്നുൻ വകൽബുഹു മുത്തുമഇന്നുൻ ബിൽ ഈമാൻ. അത്തരമൊരു ഘട്ടത്തിൽ വിശ്വാസം മനസ്സിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നിർബന്ധിതനായി പറഞ്ഞു പോയെങ്കിൽ അത് കുഫറായി കടിപ്പണി കാണേണ്ടതില്ല. അമ്മാറിന്റെ മനസ്സാണ് ഖുർആൻ വായിച്ചെടുത്തത്. ഇരിക്കട്ടെ, നമ്മുടെ വിഷയം അമ്മാറല്ല, നമ്മുടെ വിഷയം അമ്മാറിന്റെ ഉമ്മയാണ്, യാസറിന്റെ ഭാര്യയാണ് സുമയ്യ. മകൻ ഒരു ദുർബല നിമിഷത്തിൽ ഇടർച്ച സംഭവിച്ചു. ഭർത്താവ് ബോധരഹിതനായി പിടിച്ചു നിന്നു ആ പെൺകേസരി. അബൂജഹലിനെ കലിയെടുക്കാൻ കഴിയുന്നില്ല. ഒരു പെണ്ണല്ലേ നീ, നീ ഒരു പെണ്ണല്ലേ? സുമയ്യ പറഞ്ഞു, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. കരിമൂത്ത് അബൂജഹല് ചെയ്തത് നേരത്തെ ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ ഇസ്ലാമിൽ ആദ്യത്തെ ഷഹീദ് രക്തസാക്ഷിത്വം എന്ന പദവി. അങ്ങനെ ഇസ്ലാമിന്റെ ചരിത്രം അങ്ങനെയാ. ആദ്യം മുസ്ലിങ്ങളെ സഹാബത്ത് ഹിജറ പോയത്, പലായനം ചെയ്തത് എവിടേക്കാ? അബസീരിയയിലേക്ക്. നേഗസിന്റെ രാജ്യത്തേക്ക് മുസ്ലിങ്ങൾ ആദ്യമായി പലായനം ചെയ്യുമ്പോ 12 പേരാണ് അവരുടെ കൂട്ടത്തിൽ. 12 പേരുടെ നിങ്ങൾ സംഘം, 8 പുരുഷന്മാർ, 4 സ്ത്രീകൾ. അന്നും ആദ്യത്തെ പലായനത്തിലും ആദ്യത്തെ ഹിജറയിലും 3-ൽ 1 സ്ത്രീകളാണ്. 8 സഹാബിമാർ, 4 സ്ത്രീകൾ. അവരില്ലാത്ത ഹിജറയുണ്ടോ? മദീനയിലേക്കുള്ള പലായനം, അതിന്റെ തുടക്കം അക്കബ ഉടമ്പടിയാണ്. അക്കബയിൽ വെച്ച് നബിയും മദീനക്കാരും തമ്മിൽ നടന്ന ഒരു രഹസ്യ കരാറുണ്ട്. അവിടെയും ഉണ്ടായിരുന്നു സ്ത്രീ സാന്നിധ്യം, ഉമ്മു അമ്മാറ. അങ്ങനെ ചരിത്രത്തിലുടനീളം നിങ്ങള് അബൂത്വാലിബ് ഇസ്ലാമിലേക്ക് വന്നില്ല, അബൂത്വാലിബ് മുസ്ലിമായില്ല എന്നല്ലേ നമ്മൾ കേട്ടിട്ടുള്ളൂ? എന്നാൽ കേൾക്കണം, അബൂത്വാലിബിന്റെ ജീവിത പങ്കാളി, അബൂത്വാലിബിന്റെ ഭാര്യ ഇസ്ലാമിലേക്ക് വന്നു 11-ാമത്താള്. അബൂത്വാലിബിന് കിട്ടാത്ത ഭാഗ്യം, ഇസ്ലാമിലേക്ക് ആദ്യം കടന്നു വന്ന 10 പേർ ആരായിരിക്കും 11-ാമൻ? അത് നേടിയെടുത്തു ഒരു വനിത, അതും അബൂത്വാലിബിന്റെ ഭാര്യ ഫാത്തിമ ബിൻത് അസദ്. അബൂത്വാലിബ് മരിക്കുന്നത് വരെ ഷഹാദത്ത് ഉച്ചരിച്ചിട്ടില്ല, ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉൾക്കൊണ്ടിട്ടില്ല. പക്ഷേ അള്ളാഹുവിന്റെ റസൂലിന്റെ വിളിക്ക് ഉത്തരം നൽകി ആദ്യകാലത്ത് തന്നെ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ആളുകളിൽ ഫാത്തിമ ബിൻത് അസദ് റളിയല്ലാഹു അൻഹ അബൂത്വാലിബിന്റെ ഇണയുണ്ടായിരുന്നു. അവര് മരിക്കുമ്പോ അബൂത്വാലിബിന്റെ ഭാര്യ റസൂലിന്റെ മൂത്തുമ്മയുള്ളൂ. ആ ജനാസയുടെ അരികിൽ നിന്ന് റസൂല് വിങ്ങിപ്പൊട്ടുന്നുണ്ട് സങ്കടം കൊണ്ട്. റഹിമക്കയാ ഉമ്മി, റഹിമക്കയാ ഉമ്മി, വകുന്തി ഉമ്മി ബഅദ ഉമ്മി. ഉമ്മ, അല്ലാഹു നിങ്ങളോട് കരുണ കാണിക്കട്ടെ, മരിച്ചുപോയ എന്റെ ഉമ്മക്ക് വേണ്ടി, എന്റെ ഉമ്മ മരിച്ചതിന് ശേഷം നിങ്ങളായിരുന്നല്ലോ എന്റെ ഉമ്മ, നിങ്ങളല്ലേ എന്നെ വളർത്തിയത്? എന്നിട്ട് റസൂല് പറയാ, തജവ്വഅതനി തജൂഇന വതസ്തുഷ്ബിഇ, നിങ്ങൾ പട്ടിണി കിടന്നിട്ടും എന്റെ വിശപ്പ് മാറ്റി. ശരിയാണ്,
അബൂതാലിബിന്റെ വീട്ടിൽ പലപ്പോഴും പട്ടിണിയായിരുന്നു. അബൂതാലിബിനെ തന്റെ സ്വന്തം മക്കളെ പോറ്റാനുള്ള ശേഷിയില്ല. അതിന്റെ കൂടെയാണ് അബ്ദുള്ളയുടെ മകൻ, അനിയന്റെ മകനെ കൂടെ വളർത്തണം. ഏറ്റെടുത്തു ദാരിദ്ര്യത്തിനിടയിലും അന്ന് ആ കുടുംബം അനുഭവിച്ച ദാരിദ്ര്യം. ദാരിദ്ര്യം എപ്പോഴും സ്ത്രീകളെയാണല്ലോ ആദ്യം അനുഭവിക്കേണ്ടി വരിക. റസൂല് പറയ അനുഭവത്തിൽ നിന്നുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വളർത്തുമ്മ, എന്റെ ഉമ്മ മരിച്ചതിന് ശേഷം നിങ്ങളായിരുന്നു എനിക്കുമ്മ, നിങ്ങൾ പട്ടിണി കിടന്ന് എന്റെ വിശപ്പ് മാറ്റി. തജൂഈൻ വതുഷ്ബീഈൻ. എന്നിട്ട് അവരുടെ ജനാസ എടുക്കുന്നതിന് മുമ്പ് പ്രവാചകൻ താൻ ഇട്ടിരുന്ന വസ്ത്രം, ഒരു കോട്ടുണ്ടായിരുന്നു, അത് ഫാത്തിമ ബിൻത് അസദിനെ അഥവാ അബൂതാലിബിന്റെ ഭാര്യയുടെ ജനാസയിൽ റസൂല് പുതപ്പിച്ചു. അപ്പൊ സഹാബത്ത് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് റസൂല്? ഞാൻ അവരെ സ്നേഹിക്കുന്നു, എന്റെ ആദരവാണ്. വസ്ത്രമില്ലാതിരുന്ന എനിക്ക് അന്നും സ്വന്തം മക്കൾക്ക് നല്ല വസ്ത്രം കൊടുക്കാതിരുന്നും എനിക്ക് ഉടുക്കാൻ വസ്ത്രം ഒപ്പിച്ചു തന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മ. ഞാനിപ്പോ ചരിത്രം അങ്ങനെ പറഞ്ഞു പോവുകയല്ല, ഞാൻ പറഞ്ഞു വരുന്നത് ഇസ്ലാമാകുന്ന സന്മാർഗത്തെ അനുഭവിക്കാൻ അവസരമില്ലാതെ പോയ അബൂത്വാലിബെങ്കിൽ ഒരു വശത്ത്, മറുവശത്ത് ആ സന്മാർഗത്തെ തിരിച്ചറിഞ്ഞ വിവേകമതിയായ ഫാത്തിമ ബിൻത് അസദ്. അവിടെ നിന്ന് അങ്ങോട്ട് ഇസ്ലാമിന്റെ തുടക്കം മുതൽ സ്ത്രീകളുണ്ട്, അവരെയും കൂടി ചേർത്ത് പിടിച്ചിട്ടായിരുന്നു ഇസ്ലാമിന്റെ ചരിത്രം, അതിന്റെ സഞ്ചാരം. നോക്കൂ, നിങ്ങൾ ഒരു പാവം പെണ്ണിന്റെ സങ്കടം കേട്ടവനല്ലേ വടച്ചവൻ? ഒരു പാവം പെണ്ണ്, നിരാലംബയായ ദുർബലയായ ഒരു സ്ത്രീയുടെ സങ്കടം കാരുണ്യ കടലായ പടച്ച തമ്പുരാൻ കേട്ടില്ലേ? قد سمع الله قول التي تجادلك في زوجها وتشتكي الى الله. തന്റെ ഭർത്താവ് തന്നോട് കാണിക്കുന്ന അവഗണന, തന്നെ വേണ്ട വിധം തന്റെ ഭർത്താവ് പരിഗണിക്കുന്നില്ല, ഭർത്താവ് തന്നോട് കാണിക്കുന്ന അവഗണനയുടെ പേരിൽ തന്റെ ഭർത്താവിനെ കുറിച്ച് ഓർത്ത് സങ്കടം പറഞ്ഞ ഒരു സ്ത്രീ പ്രവാചകന്റെ അടുക്കൽ വന്നു, സങ്കടം പറഞ്ഞു. ആ സങ്കടം ആരാണ് ഏറ്റെടുത്തതെന്നറിയോ? അല്ലാഹു ആ സങ്കടം കേട്ടു. അങ്ങനെ ഒരു പാപം പെണ്ണ് ഭർത്താവിൽ നിന്ന് അനുഭവിക്കുന്ന അവഗണനയുടെ പേരിൽ സങ്കടം പറഞ്ഞ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പേരടുത്ത് വന്ന് പറയുമ്പോ ആകാശത്തു നിന്ന് പ്രവാചകന് വഹിയിറങ്ങുന്നു, നബിയേ അല്ല കേട്ടിരിക്കുന്നു. തന്റെ ഭർത്താവിനെ പറ്റി, ഇണയെപ്പറ്റി താങ്കളോട് വന്ന് ആവരാതി പറയുന്ന ആ സ്ത്രീ, അവരുടെ വാക്കുകൾ അല്ലാഹു കേട്ടിരിക്കുന്നു. ആ പരാതി അല്ല സ്വീകരിച്ചു. അതാണ് ഇസ്ലാം. ആരായിരുന്നു ആ സ്ത്രീ? ചരിത്രം കേട്ടിട്ടില്ലേ നിങ്ങൾ? ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖലീഫയായിരിക്കുമ്പോ, അമീറുൽ മുഅ്മിനീൻ, ഒരിക്കൽ ഇങ്ങനെ സൈനികരോടൊപ്പം സഞ്ചരിക്കുമ്പോ ഒരു സ്ത്രീ പെട്ടെന്ന് റോട്ട് വക്കില്ലെന്ന് റോഡിന്റെ നടുവിലേക്ക് കയറി വന്നു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഒട്ടകത്തിന്റെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിൽക്ക അമീറുൽ മുഅ്മിനീന്റെ അടുത്ത്. അദ്ദേഹം ഒട്ടകപ്പുറത്ത് നിറങ്ങി, എന്നിട്ട് ഈ സ്ത്രീയോട് ആ വഴിയിൽ നിന്ന് സംസാരിക്കുകയാണ്. സംസാരം നീണ്ടുപോയി. വൃദ്ധയായ ഒരു സ്ത്രീ, ഒരുപാട് നേരമായി സംസാരം. അവര് അമീറുൽ മുഅ്മിനീൻ ഉപദേശിക്ക, ഉമറേ നേരെ പോണം കേട്ടോ, ആളുകളുടെ കാര്യത്തിൽ ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ട് വീഴ്ച വരരുത്, എന്തെങ്കിലും പറഞ്ഞ് ക്ഷേമം പറഞ്ഞ് പോവുകയല്ല. ഇത്ര നേരം ഈ സ്ത്രീ ഇങ്ങനെ ഉമർ ഖത്താബിനോട് സംസാരിക്കാൻ മാത്രം. കുറെ കഴിഞ്ഞ് അവര് പോയി. സഹാബത്ത് ചോദിച്ചു, ഈ അമീറുൽ മുഅ്മിനീൻ ആരാണ്? അങ്ങേ ഇത്ര നേരം തടഞ്ഞു നിർത്തി, അങ്ങയുടെ സാന്നിധ്യത്തിന് ഒരു വിലയില്ലേ? ആ സ്ത്രീ ഇങ്ങനെ അങ്ങയെ വഴിയിൽ തടഞ്ഞു നിർത്തി ഇത്ര നേരം എടുത്ത് ഇങ്ങനെ സംസാരിക്കാൻ മാത്രം, എന്താ അമീറുൽ മുഅ്മിനീൻ പറഞ്ഞെന്നറിയോ?
നിങ്ങൾക്കറിയില്ലേ അതാരാണെന്ന്? അവരാരാണെന്നറിയോ? ഈ പകലിന്റെ തുടക്കം മുതൽ പകൽ മുഴുവൻ നേരം സന്ധ്യ വരെ അവരെന്റെ മുമ്പിൽ നിന്ന് എന്നെ തടഞ്ഞു നിർത്തി സംസാരിച്ചാലും മാ സിൽതു, അനങ്ങില്ല ഞാൻ. ഞാനത് കേൾക്കും, ഞാനത് കേൾക്കാൻ ബാധ്യസ്ഥനാണ്. കാരണം ഇന്നാ ഹൗലത്തു സമി അല്ലാഹു കൗലഹ ഫൗക സബഅ സമാവാത്ത്. അത് ഹൗലയാണ്, ഏഴാം ആകാശത്തിനപ്പുറത്ത് നിന്ന് പടച്ചതമ്പുരാൻ കേട്ട അല്ലാഹു ഒരു സങ്കടം ഒരു ഹർജി റസൂലിന്റെ കാലത്ത് ഏറ്റെടുത്തില്ലേ? എന്നിട്ട് സൂറത്ത് മുജാദലയിൽ ആയത്ത് ഖദ് സമിയല്ലാഹു കൗലല്ലതീ തുജാദിലുക ഫീ സൗജിഹ, അറിയോ നിങ്ങൾക്ക്? ആ ഹൗലയാണിത്. അവര് വന്നിട്ട് എന്നോട് എത്രയും പറയട്ടെ, അവരുടെ സംസാരം ഏഴാം ആകാശത്ത് നിന്ന് അല്ലാഹു കേട്ടതാണ്. തൊട്ടടുത്തുള്ള ഉമറ് എന്നിട്ട് അത് കേൾക്കുന്നില്ലെങ്കിൽ നേരം മുഴുവൻ ഈ പകൽ മുഴുവൻ അവരെന്റെ അടുത്ത് നിന്ന് സംസാരിച്ചാലും ഞാൻ നിന്നുകൊടുക്കും. അത് ഹൗലയാണ്. ഇതൊക്കെ ആ സൂറത്തിന്റെ തഫ്സീറിൽ നിങ്ങൾക്ക് വായിക്കാം. ഇസ്ലാം അതിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ സ്ത്രീകളെ ഏത് രൂപത്തിൽ ചേർത്ത് പിടിച്ചു, അവരെ ആദരിച്ചു, എത്ര കരുതലോടെ അവരെ പരിചരിച്ചു എന്ന് മനസ്സിലാക്കാൻ ഒരുപാടുണ്ട് നമ്മുടെ മുമ്പിൽ ചരിത്രം. ഈ ലോകത്ത് ഞാൻ ഏറ്റവും കടപ്പെട്ടത് ആര്? മൂന്ന് വട്ടവും ഉമ്മുക്ക ഉമ്മുക്ക ഉമ്മുക്ക, മാതാവ് മാതാവ് മാതാവ്. നാലാമത് ചോദിച്ചപ്പോ നിന്റെ പിതാവ് എന്ന് പറഞ്ഞു. മൂന്ന് സ്ഥാനവും സ്ത്രീക്ക് കൊടുത്ത് പുരുഷന് പ്രോത്സാഹന സമ്മാനം മാത്രം കൊടുത്ത ഒരു തീ, ഒരു പ്രവാചകൻ. കരുതലാണ്. അങ്ങനെയുള്ള ഒരു പ്രവാചകനും അങ്ങനെയുള്ള ഒരു ഇസ്ലാമും ഇന്ന് ലോകത്ത് ഏറ്റവും വിമർശിക്കപ്പെടുന്നുണ്ട്, അതും സ്ത്രീകളുടെ പേരിൽ തന്നെ. എന്താ കാരണം എന്നറിയണം. ത്വാത്വികമായ ശരികളേക്കാൾ പ്രായോഗികമായ ചില ശരികേടുകൾ ഈ സമുദായത്തിൽ ഇങ്ങനെ അട്ടിപ്പേറായി നിൽക്കുന്നു എന്നുള്ളതാണ്. ഇസ്ലാമിന്റെ ചരിത്രവും അതിന്റെ തത്വങ്ങളും അതിന്റെ നിയമങ്ങളും ഒക്കെ സ്ത്രീക്ക് അനുകൂലമാണ്. ആശയപരമായ പ്രാമാണികമായ താത്വികമായ ശരികൾ, പക്ഷെ ആ ശരികളേക്കാൾ പ്രമാണങ്ങളെക്കാൾ പ്രായോഗികമായ ചില ശരികേടുകൾ, ശരികേടുകൾ പ്രവാചക മതത്തിൽ നിന്ന് പൌരോഹിത്യ മതത്തിലേക്ക് മുസ്ലിം സമുദായം സഞ്ചരിച്ചതിന്റെ പ്രശ്നമാണ്. അല്ലെങ്കിലുണ്ടോ ഒരു പത്താം ക്ലാസ് കഴിഞ്ഞ ഒരു പാവം പെൺകുട്ടി, അതും വിദ്യാഭ്യാസം നേടിയതിന്റെ പേരിൽ അവൾക്ക് കിട്ടിയ അംഗീകാരം വാങ്ങാൻ വേണ്ടി സ്റ്റേജിലേക്ക് വരുമ്പോ ആ പാവം പെൺകുട്ടിയെ പെണ്ണാണ് എന്ന് പറഞ്ഞ്? നമ്മുടെയൊക്കെ വരും തലമുറ ഇസ്ലാം വിരുദ്ധരായില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആ പെൺകുട്ടി എത്ര വേദനിച്ചിട്ടുണ്ടാകും. തൊട്ടു മുമ്പ് വന്ന ആൺകുട്ടികൾക്കൊക്കെ കൊടുക്കാം, ഒരു പാവ പെൺകുട്ടി മാത്രം അവൾക്ക് കിട്ടിയ അംഗീകാരം വാങ്ങാൻ വേണ്ടി സ്റ്റേജിലേക്ക് വരുമ്പോ ആരാ ഇവളെ വിളിച്ചോരിച്ച്? പത്ത് കഴിഞ്ഞ പെണ്ണിനാരോ എങ്ങോട്ടേക്ക് വിളിച്ചോരിച്ച്? ഇതാ ഇസ്ലാം അവഗണനയുടെ മാറ്റി നിർത്തലിന്റെ ആ വേദനയെ പടച്ചവൻ കേട്ടിട്ടില്ലേ? ഇസ്ലാമോ ഫോബിയുടെ കാലത്ത് ഇങ്ങനെയൊക്കെയാണോ പണ്ഡിതന്മാർ വിഷയങ്ങളെ സമീപിക്കേണ്ടത്? ഞാൻ പറയുക, ഇത് ഇസ്ലാമല്ല പ്രശ്നം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, താത്വികമായ ശരികളേക്കാൾ പ്രായോഗികമായ ചില ശരികേടുകൾ, അതിൽ ഇസ്ലാമിന്റെ കയ്യൊപ്പില്ല. അതും വിദ്യാഭ്യസിച്ചൊരു പെൺകുട്ടി, അറിവ് നേടിയ, ഇസ്ലാമിക ജ്ഞാനം നേടിയ. തലബുൽ ഇൽമി ഫരീലത്തുൻ അലാ കുല്ലി മുസ്ലിമിൻ വ മുസ്ലിമത്തിൻ, ഓരോ മുസ്ലിം പുരുഷനും ഓരോ മുസ്ലിം സ്ത്രീകളും അറിവ് നേടണം, അത് അവരുടെ ബാധ്യതയാണ് എന്ന് പഠിപ്പിച്ച ഒരു പ്രവാചകൻ. ആ വൈജ്ഞാനികമായ അംഗീകാരം
അവഗണനയുടെ വേദന ഒന്ന് വേറെയല്ലേ. അംഗീകാരം കിട്ടലല്ല പ്രശ്നം, മാറ്റി നിർത്തപ്പെടുന്നവന്റെ വേദന ഒന്ന് വേദനയാണ്. വിളിച്ചു വരുത്തി അപമാനിക്കാന്ന് പറയും, സംഗതി കൈവിട്ടു പോയി എന്ന് പിന്നീട് എല്ലാവർക്കും തോന്നിയിട്ടുണ്ട്. പക്ഷെ ഇനിയും ഈ അബദ്ധങ്ങൾ ആവർത്തിക്കും. പ്രമാണങ്ങൾ പറയട്ടെ, ഇസ്ലാം എന്തായിരുന്നു ചരിത്രത്തിൽ സ്ത്രീകളോട് പുലർത്തിയിരുന്ന സമീപനം, നമുക്കത് വഴി കാണിക്കണം. ഇനി അടുത്ത് ഒരു വാർത്ത വായിച്ചു സൗദി അറേബ്യയിൽ നിന്നാണ്. സൗദി അറേബ്യയില് അവിടുത്തെ അസീർ പ്രവിശ്യയിലെ ഒരു കാളി, സൗദി ഗവൺമെന്റ് നിശ്ചയിച്ച ഒരു പണ്ഡിതൻ, അവിടുത്തെ വലിയ പള്ളിയിലെ ഇമാമും ആ പ്രവിശ്യയുടെ മുഫ്തിയുമാണ്. സാഅദുൽ ഹിജിരി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, സാഅദുൽ ഹിജിരി. അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് സൗദി ഗവൺമെന്റ് മാറ്റി. ഇനി ഇദ്ദേഹത്തെ ഒരു പള്ളിയിൽ ഇമാമാക്കി നിർത്തരുത്, ഒരു പള്ളിയിലും മിമ്പറിലും ഇദ്ദേഹം കയറരുത്. ദീനീ സേവനം അർപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ സ്വാതന്ത്ര്യത്തെ സൗദി ഗവൺമെന്റ് വിലക്കി. എന്താ കാരണം എന്നറിയോ? അദ്ദേഹം ഒരു ഫത്വ പുറപ്പെടുവിച്ചു. എന്തായിരുന്നു ഫത്വ? അന്നിസാഉ ലാ യജദറു ബിഹിന്ന ഖിയാദത സയ്യാറ, ഡ്രൈവിംഗ് നടത്താൻ സ്ത്രീകൾ അനുവദിക്കരുത്, അവർക്കതിനുള്ള അർഹതയില്ല, ബുദ്ധി കുറഞ്ഞവരാണ്. പെണ്ണുങ്ങൾക്ക് ലൈസൻസ് കൊടുക്കരുത്. ഇത് പറഞ്ഞതിന്റെ പേരിൽ സഅദുൽ ഹിജിരി എന്ന് പറയുന്ന ഒരു വലിയ പണ്ഡിതനെ പള്ളിയുടെ ഇമാമത്ത് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി സൗദി ഗവൺമെന്റ്. പല വിയോജിപ്പുകളുണ്ടെങ്കിലും ആ വാർത്ത വായിച്ചപ്പോൾ സന്തോഷം തോന്നി. എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ഈ പണ്ഡിതന്മാർക്ക് ഫത്വ കൊടുക്കാൻ പറ്റുക? സ്ത്രീകൾ അവർ പുലർത്തേണ്ടുന്ന ചില മര്യാദകളും ഒരു സാമൂഹ്യ ക്രമത്തിൽ അവർ പാലിക്കേണ്ടുന്ന ചിട്ടകളും അത് ഇസ്ലാം മറ്റാരേക്കാളും നന്നായി പറയുന്നുണ്ട്. പക്ഷെ അവളുടെ അവകാശങ്ങൾക്ക് മേൽ കൈവെക്കുക. ഞാൻ അവസാനിപ്പിക്കുകയാണ്, നമ്മൾ കൂടി തിരിച്ചറിയണം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, മൻ കാനത്ത് ലഹു ഇബ്നത്തുൻ ഫഅഹ്സന തഅദീബഹ, ആർക്കെങ്കിലും ഒരു പെൺകുട്ടി ജനിച്ചു, മൻ കാനത്ത് ലഹു ഇബ്നത്തുൻ, ഒരു പുരുഷന് ഒരു മനുഷ്യന് ഒരു പെൺകുട്ടി ജനിച്ചു, ഫഅദബഹ ഫഅഹ്സന തഅദീബഹ, അവൾക്ക് വേണ്ട മര്യാദകളും സംസ്കാരവും ഒക്കെ അവൻ പഠിപ്പിച്ചു, വഅഹ്സന തർബിയതഹ, നല്ല നിലക്ക് അവളെ വളർത്തി, വഅല്ലമഹ ഫഅഹ്സന തഅലീമഹ, അവൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്തു. കൊടുക്കാവുന്ന അത്ര അറിവ്. എന്നിട്ട് റസൂൽ പറയാ, വലം യുഫദ്ദിൽ വലദഹു ദക്കറ അലൈഹ, തന്റെ ആൺകുട്ടിയേക്കാൾ അല്ല, തന്റെ അവളേക്കാൾ ആൺകുട്ടിക്ക് പരിഗണന കൊടുക്കുകയും ചെയ്തില്ല. വീട്ടിലെ ആൺകുട്ടിക്ക് അവൾക്കുള്ളതിനേക്കാൾ കൂടുതൽ പരിഗണന കൊടുത്തില്ല. അങ്ങനെ തന്റെ മകളെയും മകനെയും തുല്യമായി സ്നേഹിച്ച് ഏതൊരു പിതാവ് ഒരു പെൺകുട്ടിയെ വളർത്തി അവൾക്ക് വിദ്യ നൽകി വളർത്തിയോ? കാനത്ത് ലഹു സത്രമിനന്ന, ആ മകൾ ആ പെൺകുട്ടി നരകത്തെ തൊട്ട് നരകാഗ്നിയെ തൊട്ട് ഈ വിശ്വാസിക്ക് മറയായിരിക്കും, തടസ്സമായിരിക്കും. അവളായിരിക്കും മറയായി നിൽക്കുന്നത് പിതാവിന്റെ നരകം എന്ന ആ അവസ്ഥയിൽ. അവളെ തടുക്കും, അവളായിരിക്കും രക്ഷ. എന്താ റസൂൽ പറഞ്ഞേ? വീട്ടിൽ ആൺകുട്ടിയേക്കാൾ ഒരു പരിഗണന, പ്രത്യേകിച്ച് പെൺകുട്ടിയേക്കാൾ ആൺകുട്ടിക്ക് പരിഗണന കൊടുക്കാതെ തുല്യമായി രണ്ടു കുട്ടരെയും പരിഗണിച്ച് വളർത്തിയ, അങ്ങനെയൊക്കെ റസൂൽ പറഞ്ഞൊരു സാഹചര്യമുണ്ട്. ഇന്നും ചിലരുണ്ട് പെങ്കിടാങ്ങളെ പഠിപ്പിച്ചിട്ട്, അങ്ങനെയാണ് പ്രയോഗം, പെൺകുട്ടികളെ പഠിപ്പിച്ചിട്ട് എത്തില്ല, എട്ടിച്ചു വിടാനുള്ളതല്ലേ. ഈ ഹദീസൊക്കെ ഇന്നും പ്രസക്തമാണോട്ടോ ചിലരുടെയൊക്കെ കാര്യത്തിൽ. ഒരു മോൾക്ക് പഠിക്കണമെന്നുണ്ട്, പക്ഷേ
അപ്പൊ പറയണ നീ പഠിക്കണ്ട, അവൻ പഠിക്കണ്ടേ. പറയേണ്ടി വരും കേട്ടോ ഈ വിവേചനത്തിന്, പടച്ചവന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും കേട്ടോ. അവൾക്ക് താല്പര്യമില്ല, വേണ്ട. പക്ഷെ അവൾക്ക് താല്പര്യമുണ്ട്. നിങ്ങൾ ഈ വ്യത്യാസം കൊണ്ട് അത് പറഞ്ഞാൽ ഇങ്ങനെ മനുഷ്യന്റെ ഉള്ളിനോട് സംവദിക്കുകയാണ് പ്രവാചകന്റെ വാക്കുകൾ. മാറ്റി നിർത്തപ്പെടരുത് അവൾ. അങ്ങനെയുള്ള ഒരുപാട് അധ്യാപനങ്ങൾ ഈ ഉമ്മത്തിന് നൽകിയ ഒരു പ്രവാചകൻ. പക്ഷെ ദൗർഭാഗ്യവശാൽ എത്രമാത്രം പ്രതിരോധത്തിലാകുന്നു മുസ്ലിം സമുദായം ഇങ്ങനെയുള്ള ചില നിലപാടുകളുടെ പേരിൽ. നമുക്ക് നമ്മളെക്കുറിച്ച്, നമ്മുടെ നിലപാടുകളെ കുറിച്ച് കൂടി പരിശോധിക്കാൻ കഴിയണം. നമ്മുടെ മക്കൾ, നമ്മുടെ പെൺകുട്ടികൾ, അവർ നമ്മുടെ കരുതലാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഇസ്ലാമിന്റെ മൂല്യങ്ങൾ ജീവിതത്തിന്റെ എല്ലാ രംഗത്തും ഉയർത്തിപ്പിടിക്കുന്നത് പോലെ തന്നെ അവരുടെ കാര്യത്തിലും അത് ഏറ്റവും നന്നായി ഉയർത്തിപ്പിടിക്കാൻ നമുക്കാവണം. അല്ലാഹു അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഖുതുബ പ്രഭാഷണം ഐടി മീഡിയ വാട്സ്ആപ്പ് ഗ്രൂപ്പ്. ഫോർ മോർ ഡീറ്റെയിൽസ് പ്ലീസ് കോൺടാക്ട് 8547539820.